ओंकार ध्वनियाई एंडे हृदय श्री कोविल मिन्नुमा ओंकारेश्वरनाय श्री हरिपदं नित्यं नमिक्युन्नु ज्ञान ओडतंडदु पोलवे मुरहरे नी एन्ने पालिक्यने ओरो वाक्किलुमेत्ति एन्दे सिरहिल नी चेर्कने भक्तियं पीतांबरं करविराजित शंघचक्रकौमोदगी सरसिजं करुणा समुद्रं राधासहायं अतिसुंदर मंदहासं वातालये शमनिशं हृदि भावयामि अखिलानबराधान मे क्षमस्व करुणानिधे प्रसीद मल्गुरो नाधा जनकाय नमो नमः अखिलानबराधान मे क्षमस्व करुणाम्बुधे प्रसीद मल्प्रिये नाधे मातृरूपे नमोस्तुते गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुस्साक्षात्परं ब्रह्म तस्मै श्री गुरवे नमः पार्थाय प्रतिबोधितां भगवता नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनिना मध्ये महाभारतं अद्वैतामृतवर्षिणीं भगवतीं अष्टादशाध्यायिनीं अम्ब त्वामनुसंदधामि भगवद्गीते भवद्वेषिणीं नमोस्तुते व्यास विशाल बुद्धे भुल्लारविन्दाय तपत्र नेत्रा एन त्वया भारत तैल पूर्ण प्रज्वालितो ज्ञानमय प्रदीप भीष्म द्रोण तटा जयद्रथ जला गांधार नीलोल्पला शल्यग्राहवती कृपेण वहनी कर्णेन वेलाकुला अश्वत्थाम विकर्ण घोर मगरा दुर्योधनावर्तिनी सोत्तीर्णा खलु पांडवै रणनदी कैवर्तक केशव सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद श्रीहरि गीत निन्पादे श्रीहरे ഞങ്ങളിന്നിതാ സാദരം വച്ചു പ്രാർത്ഥിപ്പു ശ്രീപതേ
காத்துக்கொள்ளனே. ஸ்ரீஹரி நல்கிய கீதாமிரதம் ஸ்ரீஹரி கீதையாய் பாடுந்திதா. ஸ்ரீஹரி நல்கிய கீதாமிரதம் ஸ்ரீஹரி கீதையாய் பாடுந்திதா. ஸ்ரீவாணி என்னுடே நாவிலெத்தான் ஸ்ரீஹரி நின்பாதே வீழுந்து ஞான் ஸ்ரீபதே நின்பாதே வீழுந்து ஞான். ஹஸ்தினபுரியிலே ராஜனாகான் ஹரியுடே பாதம் பிடிச்சு பார்த்தன். ஹஸ்தினபுரியிலே ராஜனாகான் ஹரியுடே பாதம் பிடிச்சு பார்த்தன். ஹரி தன்னே சாரதியாயி மாறி ஹரி தன்னே ரட்சகனாயி மாறி என்னும் ஹரி தன்னே ரட்சகனாயி மாறி. ரிபுஜனம் முன்னில் நிரந்த நேரம் ரோகியே போலவே வீணு பார்த்தன். ரிபுஜனம் முன்னில் நிரந்த நேரம் ரோகியே போலவே வீணு பார்த்தன். ரோதனம் செய்தல்லோ பாண்டு புத்திரன் ராகலோலன் கண்ணன் புஞ்சிரிச்சு. ராகலோலன் கண்ணன் புஞ்சிரிச்சு. கீதிகையாய் பெய்து ஞானாமிருதம் கோபாலகன் ஹரி வேண்ட போலே. கீதிகையாய் பெய்து ஞானாமிருதம் கோபாலகன் ஹரி வேண்ட போலே. கிரி உயர்த்தும் நொரா பாலனே போலன்னு கிரி உயர்த்தும் நொரா பாலனே போல் ஹரி உயர்த்தி பார்த்த மனசத்தே. ஹரியுயர்த்தி பார்த்த மனசத்தே. தலையுயர்த்தி மெல்லை அர்ஜுனனும் தலகள் நிரவதி விஸ்வரூபம். ஹரே கிருஷ்ணா தவ விஸ்வரூபம் கண்டு பார்த்தன். தலையுயர்த்தி மெல்லை அர்ஜுனனும் தலகள் நிரவதி விஸ்வரூபம். தத்வார்த்தபோதம் நிறஞ்சு பாக்யம் தாமர கண்ணன்றே திவ்யலீலா. இது தாமர கண்ணன்றே திவ்யலீலா. இது குருவாயூரப்பன்றே பந்தே திவ்யலீலா. ச
സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീഹരിഗീത ഭഗവത്ഗീതയിലൂടെ ഒരു ഭക്തിയാത്ര എന്ന ത്രിപക്ഷ ഗീതാമൃത പ്രഭാഷണ പരമ്പരയിൽ ഏഴാമത്തെ ദിവസമായ ഇന്ന് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായം സാഖ്യയോഗം എന്ന ആ അധ്യായത്തില് 40 മുതൽ 54 കൂടിയുള്ള 15 ശ്ലോകങ്ങളാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. പതിവ് പോലെ ആദ്യം ഭഗവത്ഗീതയിലെ ആ ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. തുടർന്ന് അതിനെ അധികരിച്ച് വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ തയ്യാറാക്കിയിട്ടുള്ള പരിഭാഷ ശ്രീഹരിഗീത പാരായണം ചെയ്യാം. അതിനുശേഷം ആ രംഗങ്ങളെ അനുസ്മരിച്ചു കൊണ്ടുള്ള പ്രഭാഷണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 2, 40 മുതൽ 54 വരെയുള്ള 15 ശ്ലോകങ്ങൾ. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. വ്യവസായാത്മിക ബുദ്ധിരേഖേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിത വേദവാദരതാ പാർത്ഥ നാന്യതസ്തീതിവാദിന കാമാത്മാന സ്വർഗപരാജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൌ ന വിധീയതേ. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. യാവാനർത്ഥ ഉദാപാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമാതേ സംഗോസ്ത്വകർമ്മണി. യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാ ധനഞ്ജയ ബുദ്ധൌ ശരണമന്വിച്ഛ കൃപണാ ഫലഹേതവ. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാദ് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്ത്വാ മനീഷിണ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. യദാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തദാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ശ്രുതിവിപ്രതിപന്നാതേ യദാ സ്ഥാസ്യതി നിശ്ചല സമാധാവചലാ ബുദ്ധിസ്തദാ യോഗമവാപ്സ്യസി. അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ. സ്ഥിതധീക്കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം.
സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരിഗീത ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായം സാഖ്യയോഗം, അതിലെ 40 മുതൽ 54 വരെയുള്ള 15 ശ്ലോകങ്ങളുടെ പരിഭാഷയാണ് ഇപ്പോ പാരായണം ചെയ്യുന്നത്. നീ ചെയ്യുന്നോരുദ്യമത്തിൽ ലാഭനഷ്ടമുണ്ടാകില്ല, ന്യൂനതകളൊന്നും തന്നെ സംഭവിക്കില്ല. ഈ വഴിക്കു നടത്തുന്ന ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്നും രക്ഷയേകീഴും. കൃഷ്ണാവബോധത്തിങ്കലൂറച്ച ഭക്തിയൊന്നു തന്നെ ഈ വഴിക്കു പോകുന്നവർ അചഞ്ചലരും. ദൃഢനിശ്ചയമില്ലാത്തോർ പല പല ശാഖയുള്ള ബുദ്ധിയുള്ളവരാണെന്നും അറിഞ്ഞിടുക. പാർത്ഥാസഖെ കേട്ടിടുക, ബുദ്ധിയൊട്ടുമില്ലാത്തോരും വേദവാക്യങ്ങളെ അനുസരിക്കുന്നോരും. ഇതല്ലാതെ മറ്റൊന്നില്ല എന്നു വാദിക്കുന്നവരും പുഷ്പിതമം ഈ വാക്കിനെ പറഞ്ഞിടുന്നു. ഇന്ദ്രിയ സുഖത്തിൽ സദാ തൽപരരായിടുന്നോരും സ്വർഗലോക പ്രാപ്തിക്കായി മോഹിക്കുന്നോരും. വിവിധമാം കർമ്മങ്ങളെ അനുഷ്ഠാനം ചെയ്തിടുന്നു പുഷ്പിതമം ഈ വാക്കിനെ പറഞ്ഞിടുന്നു. ഭൗതികൈശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവരും ഭ്രമിച്ചവരും ഭക്തിയോടെ ഭഗവാന്റെ സേവനം നടത്തുവാനായി മനോനിയന്ത്രണമൊട്ടും ഉണ്ടാകുന്നില്ല. വേദവിഷയം ത്രിഗണം അതിൽ നിന്നു മുക്തി നേടു, ദ്വന്ദങ്ങളെ ഇല്ലാതാക്കി ബുദ്ധി നേടുക. ശുദ്ധമായ ആധ്യാത്മിക ഭാവത്തോടെ സ്ഥിതി ചെയ്യൂ, ആത്മാവിങ്കൽ മനസ്സിനെ ഉറപ്പിക്കുക. കൊച്ചുകുളം കൊണ്ടു നേടാൻ കഴിയുന്ന കാര്യമെല്ലാം വൻതടാകം കൊണ്ടു ഭംഗ്യ നിർവഹിച്ചിടാം. പരബ്രഹ്മസ്വരൂപത്തെ അറിയുന്ന മനുജനു വേദസാരം ഗ്രഹിച്ചിടാൻ പ്രയാസമുണ്ടോ? സ്വകർമ്മത്തെ ചെയ്യുവാനെ നിനക്കധികാരമുള്ളു, കർമ്മഫലം മോഹിക്കാനധികാരം ഇല്ല. കർമ്മഫലത്തിനു ഹേതു താനാണെന്നും കരുതേണ്ട, സ്വകർമ്മങ്ങൾ ചെയ്തിടാതെ ഇരിക്കരുത്. ജയാപജയങ്ങളോടു മമതയെ വെടിയുക, സമചിത്തനായി സംഘം വെടിഞ്ഞിടുക. കർത്തവ്യം അനുഷ്ഠിക്കുക, സമചിത്തതയാണു യോഗമെന്നു ചൊല്ലുന്നതും അറിയുക നീ. ധനഞ്ജയ മമ സഖേ, നീ കൃഷ്ണമാം കർമ്മങ്ങളെ
കൃഷ്ണാവബോധത്താൽ ദൂരെ മാറ്റി നിർത്തുക. ഈ ബോധത്താൽ ഭഗവാനെ ശരണം പ്രാപിച്ചിടുക. ഫലം മോഹിക്കുന്നവരോ ശിശുക്കരല്ലോ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകിൽ ഈ ലോകത്തിൽ എല്ലാ കർമ്മങ്ങളിൽ നിന്നും മുക്തനായിടാം. യോഗത്തിനായി യഥാവിധി യത്നിക്കുക തന്നെ വേണം. കർമ്മ കുശലതയല്ലോ മോഹമെന്നതും. യോഗികളും ഭക്തന്മാരും ഭക്തിയുത സേവനത്താൽ കർമ്മത്തിൻ്റെ ഫലങ്ങളെ ത്യജിച്ചിടുന്നു. ജന്മമാകും ബന്ധനത്തിൽ നിന്നും മുക്തരാകും ഇവർ. ദുഃഖമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നു. മായയാകും വനങ്ങളെ യാതൊരിക്കൽ നിന്റെ ബുദ്ധി തരണം ചെയ്തിടും. നേരം ഓർക്കുക ഭവാൻ, കേട്ടതും കേൾക്കേണ്ടവയും മറക്കുന്നു മമ സഖെ. അവസാനം വിരക്തിയെ സ്ഥാപിക്കും നീയും. വേദവാക്യം പറയുന്ന കാര്യകർമ്മങ്ങളിലൊന്നും നിന്റെ ബുദ്ധി ആകർഷിക്കപ്പെടാതെ വന്നാൽ ആത്മസാക്ഷാത്കാരത്തിനായി അചഞ്ചല മനസ്സായാൽ ദിവ്യമാകും അവബോധം നീയും പ്രാപിക്കും. അർജുനൻ പറഞ്ഞു, ദിവ്യാവബോധസ്ഥിതന്റെ ലക്ഷണങ്ങൾ എന്താണെന്നു ദിവ്യരൂപ കേശവാണി ചൊല്ലിട വേണം. അദ്ദേഹത്തിൻ ഭാഷയെന്ത് സംസാരവും സഞ്ചാരവും സ്ഥിതിയുമെന്തെന്നു ഭവൻ പറഞ്ഞിടുക. നാരായണ ജയ ജയ നാരായണ ജയ ജയ നാരായണ ജയ ജയ വിജയ സഖേ. നര ജയ നര ജയ നാരായണ ജയ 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 നാരായണ പാർത്ഥസാരഥേ ഗുരുവാദേശ. ശ്രീ ഗുരുവായൂരപ്പന്റെ കാരുണ്യാതിരേകം കൊണ്ട് ശ്രീഹരിഗീത ഭഗവത്ഗീതയിലൂടെയുള്ള ഈ ഭക്തിയാത്ര, അതിൻ്റെ 45 ദിവസത്തെ യാത്രയിൽ 7-ാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇന്ന് 2-ാമത്തെ അധ്യായം സാംഖ്യയോഗം എന്ന അധ്യായത്തിൽ 40 മുതൽ 54 കൂടിയുള്ള ഭാഗങ്ങളെയാണ് നാം അനുസ്മരിക്കുന്നത്. ഭഗവാൻ അർജുനൻ നൽകുന്ന ഉപദേശം, അർജുനൻ തീർത്ഥടത്തിൽ തളർന്നുപോയപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ വചസ്സുകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നു, നേഹാഭിക്രമ നാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാൽ. ലാഭമോ നഷ്ടമോ എന്നത് ഇതിലില്ല എന്നാണ്. ഭഗവാന്റെ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ അറിയുക അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാംക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് അതീന്ദ്രിയ വൈശിഷ്ട്യം ആയിട്ട് കണക്കാക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും വിഘ്നമുണ്ടാവില്ല എന്നാണ്, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കില്ല. അപ്പൊ ഭൗതിക തലത്തിലുള്ള എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കുമ്പോൾ അതിനായി ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ പലപ്പോഴും പാഴായി പോകുന്നു. എന്നാൽ ഭഗവാന് സമർപ്പണമായിട്ടുള്ള കർമ്മം, അത് എന്നും ശാശ്വതമായ ഫലത്തെ നൽകുന്നതാണ്. അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും, അത് പാതിവഴിയിൽ നിന്നാൽ പോലും,
മുഴുമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നഷ്ടമുണ്ടാവില്ല എന്നാണ്. അപ്പോ അത്തരത്തിൽ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനം അതൊരു കേവലം 1% പോലും അതിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അടുത്ത തുടക്കം അതിൽ നിന്നാവുന്നതാണ്. ഭൗതിക തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നിന്നു കഴിഞ്ഞാൽ അത് നഷ്ടമായിട്ട് തീരും. പക്ഷേ ഭഗവാന്റെ കാര്യത്തിൽ അജാമിളന്റെ കഥയിലൊക്കെ അത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഭഗവത് കൃപ കൊണ്ട് 100% ഫലം അദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിച്ചു. ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഭരേർ ഭജന്നവക്കോധ പതേ തതോയതി. സ്വധർമ്മത്തെ ഉപേക്ഷിച്ച് ഒരാൾ ഭഗവാന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അത് പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ പോലും അയാൾക്ക് എന്താ നഷ്ടമുള്ളത്? മറിച്ച് നേരെ മറിച്ച് ഭൗതിക പ്രവർത്തനങ്ങൾ ഭംഗിയായി അനുഷ്ഠിച്ചതുകൊണ്ട് അയാൾക്ക് എന്താ നേടാൻ സാധിക്കുക? ഈ ലോകം മുഴുവൻ കൈവന്നാലും നമ്മൾ പറയാറുണ്ട് അല്ലേ, സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ല എന്ന്. ഇതേപോലെ ഭൗതിക കർമ്മങ്ങളും അതിൻ്റെ ഫലങ്ങളും ശരീരത്തോടൊപ്പം നശിക്കുന്നതാണ്. എന്നാൽ ഭഗവാനോടുള്ള പ്രവർത്തനങ്ങൾ ദേഹനാശത്തിനു ശേഷവും അയാളെ ഭഗവാനിലേക്ക് നയിക്കുന്നു. ആത്മോത്കർഷത്തിന് കൂടുതൽ അവസരം കിട്ടുന്ന വിധം സംസ്കാര സമ്പന്നമായ ഒരു ജീവിതം അടുത്ത ജന്മത്തിൽ അയാൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. അതാണ് കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ചുള്ള അവബോധം കൊണ്ട് ഉണ്ടാകുന്ന കർമ്മത്തിൻ്റെ അമൂല്യമായ അതുല്യമായ വൈശിഷ്ട്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ പറഞ്ഞു, ഈ വഴി പോകുന്ന ആളുകൾ വ്യവസായ ആത്മികാബുദ്ധി ഏകേഹ ഗുരുനന്ദന ബഹുശാഖാ ഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം എന്നാണ്. ഈ വഴിക്ക് പോയാൽ, ഭഗവാന്റെ വഴിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിശ്ചയദാർഢ്യം താനേ വരും. ലക്ഷ്യവും ഒന്നു മാത്രം. പക്ഷേ ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയോ പല ദിക്കിലേക്ക് മോടിക്കളിക്കാൻ സാധ്യതയുണ്ട്. ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ ആണ് വ്യാവസായികാത്മാബുദ്ധി എന്ന് പറയുന്നത്. അപ്പോ പൂർവജന്മങ്ങളിൽ നമ്മൾ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാനിൽ ആ അവബോധമുണ്ടാകുമ്പോൾ ഒരാൾക്ക് സ്വകർമ്മങ്ങളുടെ ശുഭഫലങ്ങൾക്കായിട്ട് ശ്രമിക്കേണ്ടതില്ല. ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലായി മാറുന്നതാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവം ഉണ്ടാവില്ല. ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതികാബോധം അത് ത്യജിക്കുക എന്നുള്ളതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത. അത് പുരോഗമിക്കുന്നതോടുകൂടി സ്വാഭാവികമായി മറ്റുള്ളതൊക്കെ ത്യജിക്കും. ഒരു വ്യക്തിയുടെ ദൃഢനിശ്ചയത്തോടുകൂടിയുള്ള ലക്ഷ്യബോധം എന്തിലധിഷ്ഠിതമാണ്? അത് ജ്ഞാനത്തിൽ അധിഷ്ഠിതമാണെന്നാണ്. വാസുദേവ സർവമിതി എന്ന് പറയാറുണ്ട്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ എല്ലാം മൂലകാരണം ഭഗവാനാണ്, വാസുദേവനാണ്. വാസുദേവനാണ് യജ്ഞം, വാസുദേവനാണ് ക്രിയ, വാസുദേവനാണ് വേദം, വാസുദേവനാണ് യോഗം എന്ന് ഭാഗവതം പറയുന്നുണ്ട്. വൃക്ഷച്ചുവട്ടിൽ ഒഴിക്കുന്ന ജലം തനിയെ ശാഖകളിലേക്കും ഇലകളിലേക്കും വ്യാപിക്കുന്നത് പോലെ ഭഗവാനെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ആ വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏറ്റവും ഉത്തമമായ സേവനം ഏവർക്കും അർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തോഷത്തിലേക്ക് എത്തിച്ചേരും എന്നാണ്. അപ്പോ കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് ഈ ബോധതലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ മനസ്സിലാക്കുന്ന ആചാര്യൻ ശിഷ്യന് ആ കൃഷ്ണനെ അറിയാൻ വേണ്ടിയുള്ള പ്രവൃത്തികൾ, മാർഗനിർദ്ദേശങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നാണ്. ദൃഢനിശ്ചയത്തോടെ കൃഷ്ണനെ, ആ കൃഷ്ണന്റെ പ്രതിനിധിയായ ഗുരുവിനെ അനുസരിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ സ്വീകരിക്കുകയും വേണം. ഗുരുവിന്റെ പ്രസാദം കൊണ്ട് ഭഗവാൻ പ്രസാദിക്കുന്നു അല്ലേ. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ എന്ന് ഭഗവാൻ തന്നെ ഭാഗവതത്തിൽ, സുദാമാചരിത്രത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ആ ഭഗവാനെ അറിയാൻ ഗുരുവിനെ അറിയണം. ഈ പ്രക്രിയ മുഴുവൻ ശരീരഭാവനയ്ക്ക് അതീതമായ ആത്മാവിനെ കുറിച്ചുള്ള പൂർണ്ണബോധത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോ കാമ്യകർമ്മങ്ങളിലൂടെ ഇന്ദ്രിയ സംതൃപ്തി എന്ന പ്രശ്നം അവിടെ ഉദിക്കില്ല. മനസ്സുറപ്പില്ലാത്ത ആളോ അയാൾ പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ ചെയ്ത്
പഴുതെറ്റിപ്പോകുന്നു എന്നാണ്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിത വേദവാദരഥാപാർത്ഥ നാന്യതസ്തീതിവാദിന കാമാത്മാന സ്വർഗപര ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. ഇപ്പോ സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം, ഇതിനൊക്കെ വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടുകൂടി ചെയ്യാൻ വേദസൂക്തങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അല്പബുദ്ധികളായിട്ടുള്ള ആളുകള് ഈ കർമ്മങ്ങൾ അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ മാത്രം എടുക്കണു, അതിൽ ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തി, ഐശ്വര്യ ജീവിതം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ല എന്ന് അവർ വാദിക്കുകയും ചെയ്യുന്നു. സാധാരണ മനുഷ്യരുടെ അവസ്ഥ അതാണ്. അവർ സ്വതവേ വലിയ ബുദ്ധിയില്ല, അറിവില്ലായ്മ കൊണ്ട് വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലശ്രുതിയിൽ അവർ അറിയാതെ വീണുപോണു. ഭൗതികമായ ഐശ്വര്യ സമൃദ്ധി, സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം, സ്വർഗത്തിൽ പോയാൽ നിരവധി സുന്ദരികളുമായിട്ട് അഭിരമിക്കാം എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. വേദോക്തങ്ങളായ യജ്ഞങ്ങളിൽ സ്വർഗലോകവാസം ഉദ്ദേശിച്ച് അനുഷ്ഠിക്കേണ്ടതായിട്ട് പലതും ഉണ്ട്. എന്നാൽ ഇത് മറന്ന് അല്പബുദ്ധികളായിട്ടുള്ള ആളുകള് വൈദിക ജ്ഞാനത്തിന്റെ ഉദ്ദേശം തന്നെ സ്വർഗപ്രാപ്തിയാണ് എന്ന് ധരിച്ചു വശാവുന്നു. അതാണ് പ്രശ്നം. അനുഭവജ്ഞാനമില്ല അവർക്ക്. അവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിയാൻ, ആ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ്. വിഷവൃക്ഷത്തിന്റെ പൂക്കളിൽ ആകൃഷ്ടരായി അവരെ അതിന്റെ ഫലം കഴിച്ച് ബുദ്ധിമുട്ടുന്നു. അവിടെ സ്വർഗീയമായ ഐശ്വര്യത്തെയും അവിടെയുള്ള സുഖഭോഗങ്ങളെയും മാത്രമാണ് ഇവരെ കാണുന്നത്. ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കുമ്പോൾ സോമപാനം ചെയ്ത് അനശ്വരതയും സന്തുഷ്ടിയും നേടാൻ അർഹരാകുന്നു എന്ന് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ആ സ്വർഗത്തിൽ നന്ദനവനം എന്നൊരു തോട്ടമുണ്ട്, അതിൽ സുന്ദരികളോടുകൂടി അഭിരമിക്കാം, സോമരസം ആസ്വദിക്കാം. അപ്പോ എന്താ വിചാരിക്കുന്നത്? ഇന്ദ്രിയബദ്ധമാണ് അത്തരം ശാരീരികാനന്ദം. കേവലം ഭൗതികവും നശ്വരവുമായ സുഖത്തിൽ മുഴുകി ഈ ഇഹലോകത്തിൽ നമ്മൾ കഴിയുന്നത് പോലെ അതേപോലെ അവിടെയും കഴിയാമെന്നാണ് വിചാരിക്കുന്നത്. അതല്ല ഇതിന്റെ ലക്ഷ്യം എന്ന് അവർ മനസ്സിലാക്കണില്ല. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായ ആത്മികാ ബുദ്ധി സമാധോ ന വിധീയത. ഇവിടെ പറയുന്നു, ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അവർ വിചാരിക്കുന്നത് ഇത് ഭഗവത് സേവയ്ക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മുടെ ഭൗതിക സുഖത്തിന് വേണ്ടിയാണ് എന്ന് അവർ ധരിക്കുന്നു. സമാധി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഉറച്ച മനസ്സ്, നിശ്ചയദാർഢ്യം. ഭൗതിക സുഖാനുഭൂതിയിൽ അത്യാസക്തരായിട്ടുള്ള ആളുകൾക്ക് ക്ഷണികങ്ങളായിട്ടുള്ള ഇവയിൽ സമാധി അല്ലെങ്കിൽ ആ ഉറച്ച മനസ്സുണ്ടാവില്ല. ഭൗതിക ശക്തിയുടെ പ്രക്രിയ അവരെ അംഗീകരിക്കുന്നുമില്ല എന്നുള്ളതാണ്. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ, അതാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അത് ആ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കണമെന്നാണ്. ദ്വന്ദ്വങ്ങളിൽ നിന്ന്, ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുകയാണ് വേണ്ടത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട ത്രിഗുണങ്ങളോടുകൂടിയ കർമ്മങ്ങൾ അല്ലെ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം ഫലോദ്ദിഷ്ടം ആണ്, ഫലത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഭൗതിക ലോകത്തോടുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തും, അതിനെ കൂടുതൽ മുറുക്കും. ഇന്ദ്രിയ സുഖങ്ങളുടെ മേഖലയിൽ നിന്ന് സാധാരണ ജനങ്ങളെ അതീന്ദ്രിയത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ് വേദങ്ങൾ കാമ്യകർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ആദ്യം അത് ചെയ്ത് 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 ആ കർമ്മങ്ങളിൽ നിന്ന് മോചനം വേണം. ഇവിടെ അർജുനൻ ഭഗവാന്റെ ശിഷ്യനാണ്, അതിലുപരി സുഹൃത്താണ്. വിജ്ഞാനത്തിന്റെ വേദാന്ത തത്വശാസ്ത്രങ്ങളുടെ അതീന്ദ്രിയ മേഖലയിലേക്ക് അർജുനനെ ഉയർത്തണം, അതിനാണ് കൃഷ്ണൻ ഈ ഉപദേശം തരുന്നത്. അതിനുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ, അല്ലെങ്കിൽ ആ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. എല്ലാ ജീവജാലങ്ങളും നിലനിൽപ്പിന് വേണ്ടി പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്.
ഭൗതിക പ്രപഞ്ചം ഭഗവാൻ സൃഷ്ടിച്ച ശേഷം ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും ഭൗതികതയുടെ ഊരാക്കുടുക്ക എങ്ങനെ അഴിക്കാനാകുമെന്നും ഉപദേശിക്കുന്ന വൈദിക വിജ്ഞാനം ജീവാത്മാക്കൾക്ക് കൊടുത്തു. പക്ഷേ ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ടുള്ള പ്രവർത്തനം, അതായത് കർമ്മകാണ്ഡം എന്ന ഭാഗം അവസാനിച്ചതിനു ശേഷം വേദവിഭാഗങ്ങളിൽ തന്നെ ഒന്നായ ഉപനിഷത്തുകളുടെ ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴിയും കണക്കാക്കുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഈ ഉപനിഷത്തുകൾ, അല്ലെങ്കിൽ പഞ്ചമവേദം എന്നറിയപ്പെടുന്ന മഹാഭാരതത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഭഗവത്ഗീത, ഇതൊക്കെ ആത്മീയമായി ഒരുവനെ ഉയർത്താനുള്ള വഴികളാണ്. ഭൗതിക ശരീരമുള്ള കാലത്തോളം നമ്മളിൽ ത്രിഗുണാത്മകമായ കർമ്മങ്ങളും അതിന്റെ പ്രതികരണങ്ങളും തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്തു വേണം? സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും ഒക്കെ, അത്തരം ദ്വന്ദ്വങ്ങളെ തിദിക്ഷയോടുകൂടി നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്വങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മാറാൻ കഴിഞ്ഞാൽ ആ ഭഗവാനെ അറിയാനും കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ആ അതീന്ദ്രിയ തലത്തിലേക്ക് എത്താനും സാധിക്കും. യാവാനർത്ഥ ഉദാപാനെ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ഇവിടെ പറയാണ്, എല്ലായിടത്തും വെള്ളം നിറഞ്ഞിരിക്കുന്ന വലിയൊരു തടാകം ഉണ്ട് എന്നിരിക്കെ ഉദപാനെ കിണറുകൊണ്ട് എന്താണ് നമുക്ക് നേടിയെടുക്കേണ്ടത്? ധാരാളം വെള്ളമുള്ള വലിയൊരു കുളമുണ്ടെന്നിരിക്കെ ഒരു ചെറിയതിന് എത്രണ്ടും പ്രസക്തിയുണ്ട്? ഒരു ചെറിയ കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യങ്ങൾ മുഴുവൻ വലിയൊരു ജലസംഭരണി കൊണ്ട് സാധിക്കും, ഇല്ലേ? ആ ജലസംഭരണി കൊണ്ട് സാധിക്കുന്നത് മുഴുവൻ ചെറിയ കുളം കൊണ്ട് സാധിക്കില്ല, മറിച്ച് ചെറിയ കുളം കൊണ്ട് സാധിക്കുന്നതൊക്കെ വലിയ ജലസംഭരണി കൊണ്ട് സാധിക്കും. അതേപോലെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ അവയുടെ ഉൾപൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ് എന്നാണ്. വൈദിക സാഹിത്യത്തിൽ കർമ്മകാണ്ഡ വിഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചടങ്ങുകളും യജ്ഞങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? ക്രമാനുഗതമായി ആത്മസാക്ഷാത്കാരത്തെ നേടാൻ വേണ്ടിയിട്ടാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഉദ്ദേശം എന്താ? ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട്, എല്ലാ പ്രപഞ്ചത്തിനും മൂലകാരണമായിരിക്കുന്ന കൃഷ്ണനെ കുറിച്ചുള്ള ബോധമുണ്ടാക്കലാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാലോ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ച് അറിയുകയാണ്, അതിലലിയുകയാണ്. ജീവാത്മാക്കൾക്ക് കൃഷ്ണനോടുള്ള ബന്ധത്തെയും ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ജീവാത്മാക്കളൊക്കെ ഭഗവാന്റെ അംശങ്ങളാണ്. അതുകൊണ്ട് ജീവാത്മാവിൽ ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് അതൊരു പുനരുദ്ധാരണമാണെന്നാണ്, അത് യഥാർത്ഥത്തിൽ അവിടെയുണ്ട്. അഹോപദ ശ്വപചോതോഗരീയാൻ യജ്ജിഹ്വാഗ്രേ വർത്തതേ നാമതുഭ്യം തേപുസ്തപസ്തേ ജുഹൂ സസ്നുരാര്യ ബ്രഹ്മാനുജുർ നാമ ഗൃണന്തിയേതേ. ഇവിടെ ഭഗവാന്റെ ആ ഭാഗവതത്തിലെ ഒരു ശ്ലോകം, അവിടുത്തെ തിരുനാമം സദാ ജപിക്കുന്ന ആളുകള് ചണ്ഡാളകുലത്തിലാണ് പിറന്നതെങ്കിൽ കൂടി ആത്മസാക്ഷാത്കാരത്തിന്റെ നിലയിലേക്ക് എത്തുന്നു. അത്തരമൊരാള് എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും സ്നാനം ചെയ്ത ശേഷം പലതവണ വൈദിക ഗ്രന്ഥങ്ങളെ വായിക്കുകയും സകല തപോയജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അവര് ആര്യന്മാരിൽ ശ്രേഷ്ഠരായിട്ട് കണക്കാക്കപ്പെടും എന്നാണ്. അപ്പൊ കേവലം ചടങ്ങുകളിൽ തന്നെ പിടിച്ചു തൂങ്ങാതെ വേദങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. അതൊരു കർമ്മമായിട്ട് ചെയ്യല്ല, അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഈ കലിയുഗത്തിൽ ജനങ്ങൾ സാധാരണ രീതിയിൽ മൂഢന്മാരാണ് അല്ലെ? വേദാന്തം മനസ്സിലാക്കാനുള്ള വിദ്യാഭ്യാസം അവർക്ക് ഉണ്ടാവില്ല. വേദത്തിന്റെ പരമോദ്ദേശം എന്താ? ഭഗവൻ നാമം ഉരുവിടുന്നത് കൊണ്ട് തന്നെ ഈ ഉദ്ദേശം നിറവേറ്റപ്പെടുന്നുണ്ട്. വൈദികജ്ഞാനത്തിന്റെ ഉച്ചകോടിയാണ് വേദാന്തം. അതിന്റെ സ്രഷ്ടാവും ജ്ഞാതാവും ഭഗവാനാണ്. ഭഗവൻ നാമജപത്തിന്റെ പരമാനന്ദം കൊള്ളുന്നവരാണ് ഏറ്റവും ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്നാണ്, ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. ഭഗവത്ഗീതയിലെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ശ്ലോകമാണ് അടുത്തതായിട്ട് പിന്നീട് ഇതാ നാം കാണുന്നത്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. നിയതകർമ്മത്തിൽ മാത്രമാണ് നിനക്ക് അവകാശം, അതിന്റെ ഫലങ്ങളിൽ ഫലേഷു നിനക്ക് യാതൊരു അധികാരവുമില്ല എന്ന് പറയുകയാണ്.
കർമ്മഫലഹേതു ഫലം കിട്ടണമെന്നുള്ള ആശയോടെ കർമ്മം ചെയ്യുന്നവനായി നീ ഒരിക്കലും മാറരുത്. നിയതകർമ്മങ്ങൾ ചെയ്യാത്തതിൽ നിനക്ക് സംഘവും അരുത്. സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂവെന്നും കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ലെന്നും കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളുടെ കാരണം താനാണെന്ന് കരുതരുതെന്നും സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയരുത് എന്നും ഭഗവാൻ അർജുനോട് വ്യക്തമായിട്ട് പറഞ്ഞു. വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്ന് ഒഴിയല്, മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒരാളുടെ സ്വാർജിതമായിരിക്കുന്ന ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഓരോരുത്തർക്കും കർമ്മങ്ങൾ ഇന്നത് സ്വധർമ്മം നിയതകർമ്മം എന്ന് പറയുന്നു. സ്വേച്ഛാനുസൃതം എന്ന് പറഞ്ഞാൽ ആധികാരികമല്ലാത്തത്, അകർമ്മം തന്റെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റാതിരിക്കൽ. അകർമ്മം പാടില്ലെന്നും ഫലകാംക്ഷ കൂടാതെ തന്റെ സ്വധർമ്മം നിയതധർമ്മം നിയതകർമ്മം നിർവഹിക്കണമെന്നും ഭഗവാൻ അർജുനെ ഉപദേശിക്കുന്നു. കർമ്മഫലത്തിൽ ആകൃഷ്ടനായിട്ടുള്ള ഒരാള് കർമ്മത്തിന്റെ കാരണം താനാണെന്ന് കരുതും. കർമ്മഫലങ്ങൾ ദുഃഖമായാലും സുഖമായാലും അനുഭവിച്ചേ തീരൂ എന്നാണ്. കർമ്മങ്ങൾ മൂന്ന് തരത്തിലാണ് അല്ലെ? ദൈനംദിന കർമ്മം, നൈമിത്തികം, സ്വേച്ഛ അനുസരിച്ച് ചെയ്യുന്ന കർമ്മം. ധർമ്മഗ്രന്ഥങ്ങൾക്ക് അനുസൃതമായി തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നത് സത്വഗുണത്തിലുള്ള പ്രവൃത്തിയാണ്. എന്നാൽ ഫലമുദ്ദേശിച്ച് ചെയ്യുന്നവ അത് നമ്മളെ കുടുക്കിലേക്ക് എത്തിക്കും. അത് അത്ര മംഗളകരമല്ല എന്നാണ്. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാൻ ഏവർക്കും അവകാശമുണ്ട്. പക്ഷേ അത് ചെയ്യുന്നത് ഒരിക്കലും ഫലാസക്തിയോടുകൂടി ആവരുത് എന്നാണ്. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിയോടുകൂടി നിർവഹിക്കപ്പെട്ടാൽ അത് അയാളെ മുക്തിയിലേക്ക് മുക്തിമാർഗത്തിലേക്ക് എത്തിക്കും. ഇപ്പൊ തന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യല്. ഫലത്തെക്കുറിച്ച് അങ്ങ് വിചാരിക്കേണ്ട. അർജുനോട് പറയുകയാണ്, യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് മറ്റൊരു വശം. അങ്ങനെയുള്ള ആസക്തി മോചനമാർഗത്തിലേക്ക് നമ്മളെ എത്തിക്കില്ല. രണ്ടു വിധത്തിലായാലും ആസക്തി ബന്ധനഹേതുവാണ്. ആഗ്രഹത്തോടുകൂടി ചെയ്യുന്നതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതും. അകർമ്മം എന്ന് പറഞ്ഞാൽ പാപവും. അതുകൊണ്ട് തന്റെ കടമ എന്നുള്ള രീതിയിൽ യുദ്ധം ചെയ്യുക മാത്രമാണ് അർജുനന് മുക്തി ഹേതുവായിരിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ധനഞ്ജയ യോഗസ്ഥ കുരു കർമാണി സംഘം തെക്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത്വ സമത്വം യോഗ ഉച്ചത്. അർജുന ധനഞ്ജയ വിളിക്കുകയാണ്. ജയാപജയങ്ങളോട് സുഖദുഃഖങ്ങളോടൊക്കെയുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടുകൂടി മനസ്സിന് ചാഞ്ചല്യമില്ലാതെ അവനവന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് വേദാന്തികൾ പറയുന്നത്. ഇപ്പൊ യോഗസ്ഥനായി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അസ്വസ്ഥമായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ ആ പരമസ്വരൂപനിൽ ഏകാഗ്രമാക്കി വെക്കുക, ഇതാണ് യോഗം. ആരായി പരമോന്നതൻ? അത് ഭഗവാനാണ്. അർജുനോട് പൊരുതാൻ ആജ്ഞാപിച്ചു യുദ്ധത്തിന്റെ അനന്തരഫലങ്ങളെ കുറിച്ച് ആകുലപ്പെടേണ്ടതില്ല എന്നാണ്. ലാഭവും വിജയവും ഒക്കെ കൃഷ്ണന്റെ മാത്രമാണ്. ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുക മാത്രമാണ് അർജുനന് കരണീയമായിട്ടുള്ളത്, കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഇതാണ് യഥാർത്ഥ യോഗം. അപ്പോ കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് കൊണ്ട് മാത്രമേ ഒരാൾക്ക് ഈ ഭഗവാനെ അനുസരിക്കാൻ തോന്നുള്ളൂ. കൃഷ്ണഭക്തന്മാരുടെ സേവകനാവുക, കൃഷ്ണനെ അനുസരിക്കുക. അപ്പോ അർജുനൻ ക്ഷത്രിയനാണെന്നും ആ നിലയിൽ വർണ്ണാശ്രമധർമ്മ വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കണം. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതിൽ തന്നെ അപ്പോ ക്ഷത്രിയന്റെ ഒരു ധർമ്മം യുദ്ധം ചെയ്യുക. ക്ഷത്രിയനും ബ്രാഹ്മണനും വൈശ്യനും ശൂദ്രനും ഒക്കെ ഒരേപോലെയുള്ള ധർമ്മമുണ്ട്. അതെന്താ? ഭഗവാനെ സന്തോഷിപ്പിക്കുക. ഭൗതിക ലോകത്തിൽ കാണുന്നത് പോലെ സ്വയം തൃപ്തിപ്പെടുക അല്ല, മറിച്ച് ഭഗവാനെ തൃപ്തനാക്കുകയാണ് വേണ്ടത്. കൃഷ്ണനെ തൃപ്തിപ്പെടുത്താതെ ഒരാൾക്ക് വർണ്ണാശ്രമ വ്യവസ്ഥയുടെ നിബന്ധനകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് താൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുകയാണ്. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാ ധനഞ്ജയ ബുദ്ധൌ ശരണമന്വേഷ കൃപണാഹ ഫലഹേതവ. ധനഞ്ജയനോട് പറയുകയാണ്, ഈ ജുഗുപ്സാവഹമായിരിക്കുന്ന കർമ്മങ്ങൾ അതൊക്കെ തന്നെ
ഭഗവാനിലുള്ള ഭക്തിയുത സേവനം കൊണ്ട് അകറ്റി നിർത്തുക, ഭഗവാനെ ശരണം പ്രാപിക്കുക, കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകള് അവർ യഥാർത്ഥ ഭക്തന്മാരല്ല, അവര് കൃപണന്മാരാണ്. ഭഗവാൻ പറയുകയാണ്, തന്റെ ആ സ്വഭാവം ഏതാണ് എന്ന് കണക്കാക്കണം. നിത്യദാസ്യം ഭഗവാനിൽ, ഭഗവാനെ അറിയുന്ന അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കുന്ന കർമ്മത്തിൽ മാത്രമേ ഏർപ്പെടുകയുള്ളൂ. ഭക്തിപൂർണമായ ഭഗവത് സേവനം, അതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അങ്ങനെ ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം ഭൗതിക ബന്ധങ്ങളിൽ കുടുങ്ങാതെ സ്വകർമ്മങ്ങളെ ഇച്ഛയില്ലാതെ, ഫലകാംക്ഷയില്ലാതെ, ഫലാസക്തിയില്ലാതെ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമാണ്, എന്നാൽ അതില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നികൃഷ്ടങ്ങളാണ്. അവ ജനന മരണ ശൃംഖലയിൽ മനുഷ്യനെ പെടുത്തും. പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനീ ജഠരേ ശയനം എന്നുള്ളതാണ്. അപ്പോ ഒരാൾ നേടുന്ന സമ്പത്ത് അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാലേ അതുകൊണ്ട് ഫലമുള്ളൂ. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിനു വേണ്ടി സകല ശക്തികളും ഉപയോഗിക്കുന്ന ആളുകൾക്ക് ജീവിത വിജയം നേടാനായിട്ട് സാധിക്കും. പിശുക്കനായിട്ടിരിക്കരുത്. ഭഗവാൻ പറയുകയാണ്, കൃഷ്ണസേവനത്തിനായി ജീവിതത്തെ മാറ്റിവെക്കണം. ഈ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട ആളുകളുണ്ടല്ലോ ലോകത്തിൽ, അവർ നല്ലതും ചീത്തവുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനായി അതിന് യോഗത്തിനായിട്ട് യത്നിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. എന്താ, കർമ്മ കുശലതയാണ് യോഗം എന്ന് അവിടെ പറയുന്നു. അപ്പൊ അനാദി കാലം മുതൽ തന്നെ ജീവാത്മാക്കള് നല്ലതും ചീത്തയുമായ സ്വന്തം കർമ്മങ്ങളുടെ ഫലങ്ങളെ അതിനെ ശേഖരിച്ചു പോരുന്നു. തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അവർ നിരന്തരം മനസ്സിലാക്കുന്നില്ല. ഏതുവിധേനയും ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മ പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവുക എന്നുള്ളതാണ് സത്യത്തിൽ ഈ പറഞ്ഞതിൻ്റെയൊക്കെ പൊരുൾ. അപ്പ ഞാനും നീങ്ങും. അതുകൊണ്ട് അർജുനനെ ഭഗവാൻ ഉപദേശിക്കുകയാണ്, കർമ്മജം ബുദ്ധിയുക്തോ ഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാര് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാര് ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരായിട്ട് തീരുന്നു. ഇങ്ങനെ അവര് ഈ ജനിമൃതികളിൽ നിന്ന്, അതിന്റെ ശൃംഖലയിൽ നിന്ന് മോചിതരായി സകല കഷ്ടതകൾക്കും ഉപരിയായിട്ടുള്ള നിത്യാനന്ദത്തിലേക്ക് അവർ എത്തിച്ചേരുന്നു എന്ന് കാണിച്ചു തരികയാണ്. സമാശ്രിതായേ പദപല്ലവപ്ലവം മഹത്പദം പുണ്യേശോ മുരാരേ ഭവാംബുധിർ വത്സപദം പരംപദം പദം പദം യത് വിപദാം നതേഷാം. ഇവിടെ ഈ പ്രപഞ്ചത്തിന് ആശ്രയമായിരിക്കുന്ന ഭഗവാൻ മുകുന്ദൻ, മുകുന്ദൻ എന്ന് പറഞ്ഞാൽ മുക്തിം ദദാതി ഇതി മുകുന്ദഹ എന്നാണ്, മുക്തിദാതാവാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ, ചരണപല്ലവങ്ങളെ തോണിയായി സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്ക് സംസാര സമുദ്രം ഏതുപോലെയാണ് പശുവിൻ്റെ വത്സപദം എന്നതുപോലെ, പശുവിൻ്റെ കുളമ്പടിച്ചാലു പോലെ ചെറുതായിട്ട് തോന്നും. പരമപദം ഭൗതിക ശോകങ്ങളില്ലാത്ത സ്ഥലം, അതേതാ, വൈകുണ്ഠം, കുണ്ഠിതങ്ങളില്ലാത്ത ലോകം. അപ്പോ ഓരോ കാൽവെൽപ്പിലും ആപത്ത് പതിയിരിക്കുന്ന ഭൗതിക ലോകം പോലെയല്ല വൈകുണ്ഠം, നിത്യാനന്ദത്തിന്റെ അനുഭവമാണ് നമുക്ക് വൈകുണ്ഠത്തിൽ നിന്ന് ലഭിക്കുക അല്ലെങ്കിൽ ഉണ്ടാവുക. അതിലേക്കാണ് അർജുനനെ കൊണ്ടുപോകുന്നത് ഭഗവാൻ. ഓരോ അടിവയ്പിലും ഭൗതിക ലോകത്ത് ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ, ജനനം, മരണം, വാർദ്ധക്യം, രോഗം. അപ്പോ ഭഗവാന്റെ സ്ഥാനത്തെക്കുറിച്ചോ അവിടുത്തെ നിത്യദാസ്യമാണ് തന്റെ മൂലസ്വരൂപം എന്നതിനെ കുറിച്ചോ അറിയാൻ സാധിച്ച ഭക്തൻ ഭഗവത് സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ ഭൗതികമായ ജീവിതത്തിൽ നിന്ന് കാലത്തിന്റെയും മരണത്തിന്റെയും സാന്നിധ്യമില്ലാത്ത വൈകുണ്ഠ ലോകത്തിലേക്ക് അയാൾ എത്തിച്ചേർന്നു. ഇവിടെ കൃഷ്ണനു വേണ്ടിയുള്ള സേവനത്തെ കർമ്മയോഗമെന്നോ ബുദ്ധിയോഗമെന്നോ ഭഗവത് സേവനമെന്നോ എന്തു പറഞ്ഞാലും കുഴപ്പമില്ല, അതിലൂടെ മാത്രമേ
നിത്യാനന്ദം നേടാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവൽ സേവനത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ, മറ്റുള്ള ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ സ്വാഭാവികമായും അശ്രദ്ധരായി തീരും ആളുകൾ എന്നാണ്. സന്ധ്യാവന്ദന ഭദ്രമസ്തു ഭവതോ ഭോ സ്നാന തുഭ്യം നമോ ഭോ ദേവ പിതരശ്ച തർപ്പണ വിധോ നാഹം ക്ഷമ ക്ഷമ്യതാ. എന്താ പറയണത്? ത്രിസന്ധ്യാ പ്രാർത്ഥനകളെ, നിങ്ങൾക്ക് മംഗളം. സ്നാനമേ, നമസ്കാരം. ദേവന്മാരെ, പിതൃക്കളെ, നിങ്ങളെ ആദരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ക്ഷമിക്കണം എന്നാണ്. കാരണം എന്താ? ഞാൻ എവിടെയായിരുന്നാലും ആ ഭഗവാന്റെ, കംസവൈരിയായിരിക്കുന്ന ഭഗവാനെ കുറിച്ച് ഞാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നു. സ്മാരം സ്മാരമഖം ഹരാമിതതലം മന്യേക്ക് മന്യേനമേ. എനിക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ ആ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ മാത്രം മതി, മറ്റൊന്നും ആവശ്യമില്ല എന്നാണ്. ആധ്യാത്മിക വിദ്യാഭ്യാസത്തിന്റെ ആരംഭഘട്ടത്തിൽ വേദോക്തങ്ങളായിട്ടുള്ള ക്രിയാനുഷ്ഠാനങ്ങൾ പ്രത്യേകമാണ്. മൂന്ന് നേരം ഭഗവാനെ പ്രാർത്ഥിക്കുക, കാലത്ത് കുളിക്കുക, പിതൃതർപ്പണം ചെയ്യുക. എന്നാൽ ആ ദിവ്യമായ പ്രേമത്തിലേക്ക് എത്തുന്ന ഒരാൾക്ക് പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഒഴിവായി പോവും എന്നാണ്. വേദങ്ങളുടെ ഉദ്ദേശം എന്താ? കൃഷ്ണനിലേക്ക് എത്തുക എന്നാണ്. അപ്പോ കൃഷ്ണനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ആവശ്യമില്ല എന്നാണ്. അപ്പൊ മനുഷ്യൻ ശബ്ദബ്രഹ്മത്തെ അല്ലെങ്കിൽ വേദോപനിഷത്തുകളുടെ മേഖലയെ അതിക്രമിച്ച് ആ ഭഗവാൻ മാത്രം എന്ന തലത്തിലേക്ക് എത്തുന്നു. അങ്ങനെ നിന്റെ മനസ്സ് വേദങ്ങളുടെ വാക്യങ്ങൾക്ക് വശപ്പെടാതെ, കർമ്മബന്ധങ്ങളിൽ കുടുങ്ങാതെ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ നീ എന്നെ അറിഞ്ഞു എന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്രുതി വിപ്രതിപന്നാതെ യഥാസ്ഥാസ്യതി നിശ്ചല സമാധാവചലാ ബുദ്ധി സ്ഥതാ യോഗമവാപ്സ്യസി. യോഗമുണ്ടായി എന്ന്. എന്താ യോഗം എന്ന് പറഞ്ഞാൽ? ഭഗവാനെ അറിയല്, പൂർണമായും ഭഗവാനെ നേടിയവൻ എന്നർത്ഥം. പൂർണ്ണ സമാധി കൈവരിച്ച മനുഷ്യൻ ബ്രഹ്മത്തെയും പരമാത്മാവിനെയും ഭഗവാനെയും പല രൂപത്തിൽ പറയുന്നു, അതിനെ അറിഞ്ഞുകഴിഞ്ഞു എന്നാണ്. താൻ കൃഷ്ണന്റെ നിത്യദാസനാണെന്നും കർമ്മങ്ങൾ ചെയ്യുക മാത്രമാണ് തൻ്റെ കടമയെന്നും അറിയുന്നതാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെ പരമകാഷ്ഠയായിട്ട് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ അചഞ്ചല ഭക്തൻ വേദങ്ങളിൽ പറയുന്ന ഫലോദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങളെയൊക്കെ അതിനെയൊക്കെ ഉപേക്ഷിക്കുന്നു. കൃഷ്ണനുമായി നേരിട്ടുള്ള ഒരു സമ്പർക്കം മാത്രം, കൃഷ്ണനിൽ നിന്ന് നേരിട്ട് ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങനെ ആത്യന്തിക വിജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ഈ ഒരു രീതി, അവിടെ ഭഗവാൻ ആ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ എന്താ, ആത്മീയ ഗുരുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങളെ, ആജ്ഞകളെ അനുസരിക്കുക മാത്രമേ ഭക്തൻ ചെയ്യേണ്ടതുള്ളൂ എന്ന് ചുരുക്കം. ഇത്രയും പറഞ്ഞപ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എങ്കിൽ ഈ ഒരാളുടെ സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ, സ്ഥിതപ്രജ്ഞന്റെ സമാധിസ്ഥന്റെ ഭാഷ എന്താണ്? അതേപോലെ സ്ഥിത ധീ കിം പ്രഭാഷേതേ കിമാസീത വ്രജേത കിം. അപ്പോ ഈ കൃഷ്ണാവബോധത്തിൽ അല്ലെങ്കിൽ ബുദ്ധി ഉറച്ച ആള് എന്താണ് സംസാരിക്കുക, എങ്ങനെ സ്ഥിതി ചെയ്യും, എങ്ങനെ സഞ്ചരിക്കും, ഇതെനിക്കറിയാൻ താല്പര്യമുണ്ട്. പരിതസ്ഥിതികൾ അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോരോ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് കൃഷ്ണനെ അറിഞ്ഞൊരാൾക്ക് സംഭാഷണത്തിലും നടപ്പിലും ഇരിപ്പിലും വിചാരത്തിലും പ്രത്യേകതകൾ ഉണ്ടാവുന്ന, ഒരാൾ ധനികനാണെന്നോ രോഗിയാണെന്നോ വിദ്വാനാണെന്നോ ഒക്കെ നമുക്ക് പലപ്പോഴും അയാളുടെ ലക്ഷണങ്ങളെ കൊണ്ട് മനസ്സിലാക്കാം. ഇതേപോലെ ഭഗവാനെ അറിഞ്ഞൊരാളുടെ പെരുമാറ്റത്തിൽ പ്രത്യേകമായിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ട് എന്നാണ്. ഓരോരുത്തർക്കും അതിൽ നിന്ന് തനിക്കുള്ള ലക്ഷണം ഏതാണെന്ന് മനസ്സിലാക്കാം. ഒരാളെങ്ങനെ സംസാരിക്കുന്നു, അപ്പോ ഏതൊരാളുടെയും വൈശിഷ്ട്യത്തിന്റെ മാനദണ്ഡം പലപ്പോഴും സംഭാഷണമാണ് അല്ലേ. അയാളെ വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നു. ചില ആളുകളെ കാണുമ്പോൾ അയാളൊരു വിഡ്ഢിയാണ്, ഇങ്ങനെ പലരും നമുക്ക് തോന്നും. ഒരുപക്ഷെ മൗനിയായിട്ടിരിക്കുമ്പോൾ തന്നെ അയാളെ വിഡ്ഢിയാണെന്ന് കരുതും. അയാൾ സംസാരിക്കുമ്പോഴാണ് അയാളുടെ ആ പ്രൗഢി നമുക്ക് മനസ്സിലാവുന്നത്. നല്ല പോലെ വസ്ത്രധാരണം ചെയ്ത ഒരു വിഡ്ഢി, പക്ഷെ സംസാരിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാവും. ഇതേപോലെ ആ കൃഷ്ണനെ അറിഞ്ഞവരുടെ മുഖ്യ ലക്ഷണം എന്ന് പറഞ്ഞത് അവർ കൃഷ്ണനെക്കുറിച്ചും
കൃഷ്ണ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ അർജുനൻ ചോദിച്ച ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയാനായിട്ട് ആരംഭിക്കുകയാണ്. ആ ഭാഗങ്ങൾ നമുക്ക് നാളെ അനുസ്മരിക്കാം, ഇന്ന് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു ലോകാ സമസ്താ സുജനാ ഭവന്തു ലോകാ സമസ്താ ത്വൽഭക്താ ഭവന്തു സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗീതയാകുമൃതം നൽകുന്ന ഗാനലോല ശ്രീമാധവ പാർത്ഥസാരഥേ പാപനാശക ആരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങൾ ആരതി ഒഴിഞ്ഞിടുന്നേ. ഭക്തിയാത്രയിൽ ഭക്തനേകുക വ്യക്തമായുള്ള ജീവിതം പാർത്ഥസാരഥേ കാർമുകിൽ വർണ്ണ ആരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങൾ ആരതി ഒഴിഞ്ഞിടുന്നേ. ഗോപികൾക്കായി രാസം നൽകി നീ പാണ്ഡവനേകി സാരത്തെ വിശ്വരൂപത്തെ കാട്ടിയ നാഥ ആരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങൾ ആരതി ഒഴിഞ്ഞിടുന്നേ. ഭക്തൻ തന്നുടേ സത്യമോക്കവേ ചക്രമേന്തിയ സാരഥേ ഭക്തരക്ഷക ഭക്തവത്സല ആരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങൾ ആരതി ഒഴിഞ്ഞിടുന്നേ. പാർത്ഥസാരഥേ പാപനാശക ഭക്തരക്ഷക ഭക്തവത്സല ഗാനലോല ശ്രീമാധവ ആരതി ഒഴിഞ്ഞിടുന്നേ ആരതി ഒഴിഞ്ഞിടുന്നേ ആരതി